ഫെയറിന്റെ കാര്യത്തിൽ കുറച്ച് തർക്കമൊക്കെ ഓട്ടോകാരായിട്ട് കുറച്ച് വർത്തനമൊക്കെ ഇവനെ പേടിക്കാൻ നിക്ക. പേടിക്കേണ്ട ഒരു ബ്രീഡ് അപ്പുറത്തവിടെ കാത്തിക്കുണ്ട് നമ്മളെ. നല്ല ആൾക്കാരെ മുഖം മാന്തിനെ കടിച്ചിരുന്നൊക്കെ പറഞ്ഞു. ഗൈസ്, കൊറോണ കാലത്തെ ആദ്യത്തെ ഇൻഡസ്ട്രി ട്രെയിൻ യാത്ര ഇന്ന് ചെയ്യാൻ പോവാണ്. ഇപ്പം ഉള്ളത് ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്നിപ്പം ഹറൂൺ ഉണ്ട്. കൊറോണ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് പോകുമ്പം എന്തൊക്കെയൊക്കെ സെക്യൂരിറ്റീസ് ഉണ്ടെന്ന് നോക്കണം. നമ്മൾ രണ്ടുപേരും വാക്സിൻ എടുത്തിട്ടില്ല. അപ്പം നമ്മളെ കയ്യിലുള്ളതാകെ ഈ RT-PCR ടെസ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ഉള്ളത്. കർണാടകയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എല്ലാം കൂടി നമ്മളൊരു ചെറിയൊരു ബാംഗ്ലൂർ യാത്ര നടത്താൻ പോവാണ്. ഞാനും ഹാറൂണാണ് ഉള്ളത്. അപ്പം പോകുന്ന വഴിക്ക് നമ്മളോട് ടെസ്റ്റ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ആർക്കും കയറാമെന്നുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പം പോയി നോക്കുകയാണ്. ഫറൂഖാണുള്ളത്. ഫറൂഖ് നിന്ന് ട്രെയിന് നേരെ പോയിട്ട് പാലക്കാട് എത്തും. പാലക്കാടിന്ന് ഒരു മണിക്കൂർ വെയിറ്റിംഗ് ഇട്ടിട്ട് വീണ്ടും അവിടുന്ന് പാലക്കാടിനാണ് ബാംഗ്ലൂരിലെ ട്രെയിൻ ഉള്ളത്. ഇപ്പോൾ ഏകദേശം സമയം 4:45 ആയിട്ടുണ്ട്. 5:25 ട്രെയിൻ ഇവിടെ വരിക. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് വയ്യ വയ്യ കാണാം. ഈ ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമല്ലേ, രണ്ടാമത് ലോക്ക്ഡൗൺ ഒക്കെ തുടങ്ങാൻ പോവാണ്. പ്ലാറ്റ്ഫോമിലൊന്നും ആരുമില്ല, ട്രെയിനിൽ അത്യാവശ്യം ആൾക്കാരുണ്ട്. അഞ്ചിനാണ് നമ്മൾ ട്രെയിൻ കയറിയത്. പാലക്കാട് എത്തുമ്പോൾ ഏകദേശം 8:20 അന്നൊക്കെ ടൈം കാണിച്ച്. അപ്പോൾ ഏകദേശം നൈറ്റാവും. പിന്നെ ഒരു മണിക്കൂർ വെയിറ്റിംഗ് ഇട്ടിട്ട് 9:20 നമുക്ക് പാലക്കാട് ബാംഗ്ലൂരിൻ്റെ ട്രെയിൻ ഉള്ളത്. ബാംഗ്ലൂർ എത്തുമ്പോഴത്തേന് ഏകദേശം രാവിലെ തന്നെ ആവും. ദുബായി 4 മണി 5 മണി ആ സമയത്തൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. കുറച്ച് കാലത്തിന് ശേഷം ട്രെയിനിൽ കയറിയതുകൊണ്ട് ഭയങ്കര അടിപൊളി വൈബ്, ഒന്നും പറയാനില്ല. നല്ല ക്ലൈമറ്റും പിന്നെ ഈ മാസ്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഡബിൾ മാസ്കൊക്കെ വെച്ച് നിൽക്കില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അല്ലാതെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരേ വൈബ് തന്നെയാണ്. പാലക്കാട് എത്തി. പാലക്കാടിന് അതെ, പാലക്കാടിൻ്റെ സ്വന്തം രാഹുലും ആദർശും മാസ്ക് പറയുക കാണിക്ക്. ഇതൊക്കെ കാണണ്ടേ, ഇത് ആദർശ്, ഇത് രാഹുല്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ബാംഗ്ലൂർ വണ്ടി വന്നിട്ടുണ്ട്, ബാംഗ്ലൂർ ട്രെയിൻ വന്നിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് മാറി കയറിയതാണ്. അപ്പോൾ നേരെ കാണുന്ന ട്രെയിനിലാണ് നമ്മൾ ബാംഗ്ലൂർക്ക് യാത്ര ചെയ്യാൻ പോകുന്നത്. നല്ല തിരക്കുണ്ട്. ഒരു കോവിഡ് പ്രോട്ടോക്കോളും സംഗതികളൊന്നും പാലിക്കണില്ല. ഇതുവരെ RT-PCR ടെസ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യമൊന്നും ആരും ചോദിച്ചില്ല കേട്ടോ. ഇപ്പം അങ്ങോട്ട് ചോദിക്കുമെന്നില്ല, അറിയില്ല. TTR ഫ്രണ്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, കാണാം. എറണാകുളത്തേക്കാണോ? വിടോ. നമ്മൾ ബാംഗ്ലൂർ റീച്ചായി. ബാംഗ്ലൂർ ഇപ്പം ഒന്ന് ഇറങ്ങിയിട്ടുള്ളൂ. റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്താണ് നിൽക്കുന്നത്. ഇനി നമുക്ക് ഒരു അറൗണ്ട് 26 കിലോമീറ്ററിന് റൈഡ് ഉണ്ട്. എന്നാലും നമുക്ക് ഷാമിൻ്റെ റൂമിലോട്ടപ്പോൾ ആദ്യം പോകുന്നത്. അപ്പോൾ ഷാമിൻ്റെ റൂമിലോട്ടാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. ഷാമിൻ്റെ റൂമിലോട്ട് അറൗണ്ട് 26 കിലോമീറ്റേഴ്സ് റൈഡ് ഉണ്ട്. അപ്പം ഹാറൂൺ അവിടെ ഓട്ടോറിക്ഷക്കാരുടെ ഇടയിൽ പോയിട്ടുണ്ട്. അവിടുത്തെ റേറ്റും കാര്യങ്ങളും ചോദിക്കാന് എത്ര ആവും എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ഓല ക്യാബ് എന്തെങ്കിലും എടുത്തിട്ട് പോവും. ഫയറിലെ വെയിറ്റിങ്ങിലാണ്. സംസാരിച്ച് നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഓല കിട്ടിയത് ഓലയിലാണ്. നമ്മൾ ഫെയറിൻ്റെ കാര്യത്തിൽ കുറച്ച് തർക്കമൊക്കെ ആയി. ഓട്ടോക്കാരായിട്ട് കുറച്ച് വർത്തനമൊക്കെ ആയി. ഓട്ടോക്കാർ വിടണില്ല. വെയിത്താല കൂടി ആകെ സീന് കോട്ട 800 രൂപ ചോദിച്ചിരുന്നത്. ഞാൻ ആകെ അൽഭുതായി. ഓലയിൽ ബുക്ക് ചെയ്തപ്പം ഇത്ര 300 രൂപ 376 രൂപയ്ക്ക് റൈഡ്, 26 കിലോമീറ്റർ കേട്ടോ. പൗതിന് കുറച്ചുള്ളൂ. അപ്പം നമ്മൾ നേരെ ഷാമിൻ്റെ റൂമിലോട്ട് പോവാണ്. അവിടെ പോവാം. ആടെ ഇക്കാരി ഇനി 1-2 ദിവസം നിൽക്കാൻ പോകുന്നത്. പിന്നെ എനിക്ക് വേറെ ചെറിയൊരു ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനും കൂടി പോകുന്നതാണ്. അപ്പം അത് പോകണം. പിന്നെ ഷാമിൻ്റെ വീട്ടിൽ കാണിക്കാൻ പറ്റിയൊരു സാധനം ഉണ്ട്, അതിനാ കാണിച്ചു തരാം. അതിൻ്റെ ഒരു പേടിയിലാണ് ഞാനും അറിവുള്ളത്. ഒരു പിറ്റ്ബുൾ ഉണ്ട് അവിടെ ഷാമിൻ്റെ റൂമിൽ. കഴിഞ്ഞപ്പോൾ നമ്മളായിട്ട് ഇണങ്ങുമോ അത് നമ്മളെ കടിച്ച് കീറുമോ എന്നുള്ള അറിയില്ല. നമുക്കറിയില്ല, ഡേഞ്ചറസ് ബ്രീഡാണ്, എന്താ അവസ്ഥ എന്നുള്ള അറിയില്ല. പോയി നോക്കിയതാലും we'll be right back.
സ്ഥലത്ത് എത്തിയില്ല. നമ്മൾ ശ്യാമിൻ്റെ റൂമിൻ്റെ ലൊക്കേഷൻ അങ്ങനെ ഓല ക്യാബിലൊക്കെ സെറ്റ് ചെയ്ത് പോകാം. പക്ഷെ നമ്മൾ ടൈപ്പ് ചെയ്തതാ ലൊക്കേഷന്. എന്തേനീ തമ്മനഹല്ലി വില്ലേജോ? ആ എന്തോ ആയിക്കോട്ടെ. ഇതാണ് പിന്നെ കാണിച്ചത് ഗൂഗിൾ മാപ്പിൻ്റെ റൂട്ട്. ഇത് കൂടെ ഓട്ടോ പോയില്ലല്ലോ. പിന്നെ ഓല ലൊക്കേഷൻ എത്തി ചെയ്ത് ഓല ഡെസ്റ്റിനേഷൻ ഓല ക്യാബിൻ്റെ ഡെസ്റ്റിനേഷൻ എത്തി. പിന്നെ ഒരുപാട് ചുറ്റി കറങ്ങി പോകണം. അപ്പോൾ ഓട്ടോ ഫെയർ വീണ്ടും കൂടൂലേ. നമ്മളൊരു പറഞ്ഞ ഡെസ്റ്റിനേഷനിൽ എത്തി. ഞങ്ങൾ ഒരു അറൗണ്ട് ഒരു 1.5 കിലോമീറ്റർ നമ്മൾ നടക്കുകയാണ്. ഈ ഗള്ളി കൂടെ ഇങ്ങനെ പോവാണ്. ശ്യാമോട് വെയിറ്റിംഗ് ആണ്. ഭയങ്കര തണുപ്പാട്ട, നല്ല ക്ലൈമറ്റാ, ഒന്നും പറയല്ല. ഉഷാറ് തണുപ്പ്. കൂടിയൊന്നും ഇട്ടാൽ മതിയേനു. ജലദോഷമൊക്കെ വരുന്നു സംശയം തണുത്തിട്ടേ. കണ്ടോ സൗണ്ടൊക്കെ മാറിയില്ലേ. എന്നാൽ 3 കിലോമീറ്റർ കൂടെ വാക്ക് ഓപ്ഷനാണ് കൊടുത്തത്. ഗൂഗിൾ മാപ്പ് ഇങ്ങനെ ഒരു പണിയിരുന്നു വിചാരിച്ചില്ല. ഇതുപോലെ സൂപ്പർ സ്ഥലം കേട്ടോ, നല്ല പ്ലേസസ് കാണാൻ പറ്റും. ഇക്കലി ഒന്നും കിട്ടും വരോ. ഇക്കലി ഉണ്ടല്ലേ. അതെ, നല്ല ക്ലൈമറ്റാണ്. ഇടുക്ക പോണത് നടന്നാണ്ട് അവിടെ കാണാം കേട്ടോ. സെമിത്തേരി ഇതാട്ടോ അവിടെ. 1, 2, 3, 4, 5, 6 ആൾക്കാർ ഇതുണ്ട് ക്രിസ്ത്യൻസിൻ്റെ. അതില്ലെങ്കിലും ക്രിസ്ത്യൻസിൻ്റെ സ്റ്റൈല് വൺ വൈബിലല്ലേ കിടക്കണ. നോക്കിയാ വൺ സ്പോട്ടിലാണ് കിടക്കണേ. ബെനൊക്കെ കണ്ടിട്ടേ പച്ച പാവായിട്ട് തോന്നുന്നു. പണ്ടൊക്കെ ഇങ്ങനത്തെ സാധനത്തിനൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടായിരുന്നു. പോയാൽ കൈവിടുന്നു ഇവനെ പേടിക്കാൻ നിൽക്കുക. പേടിക്കേണ്ട ഒരു ബ്രീഡ് അപ്പുറത്തവിടെ കാത്തിക്കുന്നുണ്ട് നമ്മളെ. പിന്നെ ഏതായാലും ഇവിടുത്തെ ഹള്ളികളൊക്കെ പരിചയപ്പെട്ട് എല്ലാ ഹള്ളി കൂടി നടന്നുകൊണ്ട് പോകും. എടാ മതിൽ ചാടാറില്ലട്ടോ നമുക്ക്. ആ കണ്ണേ റൈറ്റാ, ഇവിടുന്ന് റൈറ്റ്. ഗോമാതാവിനെ കിട്ടിയില്ല. ഇവിടെ രണ്ട് ഗോമാതൊക്കെ ഉണ്ട്, രണ്ടിനും കയറില്ല. കുത്തുന്ന സീനൊന്നും ഇല്ല കേട്ടോ. പാവമൊന്നും ഉണ്ടല്ലേ. 2 കിലോമീറ്റർ നടക്കാൻ ഇത്ര സമയം ആറുണേ. ഇതാണെങ്കിൽ ഫുൾ ഓഫ് റോഡ്. 80 മീറ്റർ ഉണ്ട് നമ്മൾ അറൗണ്ട് ഡിസ്റ്റൻസ്. 20 മീറ്ററൂടെ സ്ട്രെയിറ്റ് ദെൻ റൈറ്റ്. ഡിസയർ വെച്ചായിക്കൂടെ. തെക്ക് വരുന്നില്ലല്ലോ. ഇല്ല ഗോമാതാവ് അവിടെ തന്നെ. അല്ല അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തിന്. ഇതോ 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 ആണ്. അതോ ഇതോ വിളിച്ചോണേ, വിളിച്ചോക്കാ. ഇതാണ് നമുക്ക് പറഞ്ഞെന്ന അടിയാളം ഒന്നി. ഇവിടെ ഫുള്ള് നായ്ക്കള കേട്ടോ. കടിക്കണമൊന്നുമില്ല. അടാ അവിടെ ഒരാൾ നിൽക്കണുണ്ടോ. ക്യൂട്ട് സാധനം. എടാ നോ നോ ആടാ. ആ ഇതാട്ടോ ശ്യാമിൻ്റെ റൂമ്. കൊര കണ്ടോ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇജ്ജ ശ്യാമിൻ്റെ അവിടെ എത്തി. ബ്രൂണോന്നാ പേര്? ഏത് ശ്യാമേ. ഇതാ ഡോറിന്ന് അടിച്ചോ. പ്രശ്നം എന്റെ കൂലിന്റെ സൂര്യനോ? കുളിന സൂര്യനോ? എടാ കാര്യത്തിൽ വരുന്നടാ, റൊമാൻറ്റിക് വരുന്നടാ. ഗേറ്റർ കച്ചില്ല, ഗേറ്റർ ചെയ്തതിനും ചോടാനില്ല. ഞങ്ങൾ ഊപ്പർ മേം വൈട്ടോ. ശ്യാമേ എന്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഹായ് പറഞ്ഞാ. ടൈഗർ വരട്ടെ, നമുക്ക് പുറത്തേക്കാം. ആറു ആയിക്കൂടെ കയറാമല്ലോ. എനിക്ക് ചെക്കനൊരു നിലക്കും നമ്മൾ ഉള്ളിൽ കയറ്റണില്ല കേട്ടോ. ശ്യാമിന് വൻ പ്രൊട്ടക്ഷൻ. ആ ബ്രോ എടാ പുറത്ത് കറക്കി മേലെ കൊണ്ടോടാ. ആറു അല്ല എണീറ്റാ. ശ്യാമേ ആര് എണീച്ച്? ആ നിർത്ത, മറ്റേ നിർത്ത. തൊടാൻ പറ്റുമോ സാമ ഇപ്പോ? ആറൂണ് മെരിഞ്ഞിട്ടോ. ഇന്ന രണ്ട് സ്മെല് ചെയ്ത് പോയിന്, കിട്ടിയില്ല. ഉള്ളിങ്ങനെ കിടുകിടാ വിറക്കുന്നു. ഏഹ്
അതിനല്ല അത് അവിടെ പെൺപട്ടിന്റെ പുറത്ത് പറ്റുവാന് ഇനി സെക്യൂരിറ്റി ചെക്കപ്പ് ഉണ്ടോ? ഇനി ചെക്കപ്പ് ഒന്നുമില്ല മോനെ. ഞങ്ങള് മറ്റേ കൺട്രോൾമെന്റ് അറിയാതെ ഒറ്റയടിക്കാണ് എത്ര എടുത്ത്. അപ്പം നമ്മളിപ്പം ചായ കുടിക്കാൻ വേണ്ടി പോകുന്നതാണ്. ചായ അല്ല, ഞാനിതാ ബ്ലാക്ക് കോഫിയാണ്. ഇപ്പം നമ്മളെ ടൈഗറിൻ്റെ സെക്യൂരിറ്റി ചെക്കപ്പൊക്കെ ഒരുവിധം തീർന്നതാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ തീർന്നില്ല എന്നാണ് പറഞ്ഞത്. രണ്ടാഴ്ച ഓൻ്റെ ഒപ്പം അതേ ലെവലിൽ കൊണ്ടുപോകണം. അവർക്ക് ഓനക്ക് ഫുഡൊക്കെ കൊടുത്ത് രണ്ടാഴ്ച ഒപ്പം നിന്നാൽ മാത്രം കംപ്ലീറ്റ്ലി സെറ്റാവുള്ളൂ. മാത്രമല്ല എന്താ പറയുക, ഓൻ്റെ അടുത്ത് പോയിട്ട് ഷാമിനെ പോയിട്ട് നമ്മൾ ഷാമിനും അതുപോലെ അമ്മ എന്ന് പറഞ്ഞ ഫ്രണ്ട് ഞാൻ പരിചയപ്പെടുത്തിനോ അറിയില്ല, ഞാൻ അവിടെ എത്തിയിട്ട് പരിചയപ്പെടുത്തിയത്. അപ്പം അമ്മാനെയും ഷാമിനൊക്കെ നമ്മൾ തമാശക്ക് നമ്മൾ അടിക്കുമല്ലോ, കൊട്ടുമല്ലോ നമ്മൾ പുറത്ത് പോയിട്ട് തമാശക്ക് പോടാന്നൊക്കെ പറഞ്ഞാണ്ട് അടി അടിച്ചാൽ ഫുള്ള് സീനാ തന്നെ. നാല് ഓൻ്റെ ഫ്രണ്ട്സ് നാലാൾക്കാരെ മുഖത്താണല്ലേ പണിയെടുക്കുക, അപ്പം നാലാൾക്കാരെ മുഖം മാന്തിനേക്ക് അടിച്ചിരുന്നൊക്കെ പറഞ്ഞു. പിന്നെ പെൺപെട്ടിനെയും ആൺപെട്ടികളെ വരെയും വെറുതെ വിടില്ല, കടിച്ച് കീറുന്ന ഒരു സ്കീം പരിപാടി അവനക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നൈസായിട്ട് ഇങ്ങനെ നിൽക്കണം, അധികം എന്താ പറയുക ഓവർ ഇതൊന്നും ഇല്ലാണ്ട് നൈസായിട്ട് പീസായിട്ട് ഇരിക്കണം അവൻ്റെ അടുത്ത്, എന്നാലേ നടക്കുള്ളൂ. പിന്നെ ആറും കേട്ടോ, ബെണ്ണൊക്കെ ആയിട്ട് ആറണം വെക്കണ്. യെസ് ഉണ്ടല്ലേടാ അല്ലേ, അടിപൊളി സോഫ്റ്റ് വേണം. ഇത് കണ്ടോ ഇവിടുത്തെ ഇക്കാൻ്റെ ചായപ്പൊടിയാണെന്ന് പറഞ്ഞത്, തിരൂരിലുള്ളൊരു കാക്കൻ്റെ ചായപ്പൊടിയാണ്. നമ്മളെ ശ്യാമും ഫ്രണ്ട്സൊക്കെ എപ്പോഴും ചാടിക്ക് വന്ന സ്ഥലമാണ്. അവൻ്റെ ക്യാമ്പസിൻ്റെ ചുറ്റുവട്ടായിട്ടുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. ശ്യാമ് വേറെ ഫ്രണ്ടിനെ പിക്ക് വേണ്ടി പോയതാണ്. ഒരു രണ്ടാളും ഇപ്പോൾ എത്തും, ശേഷം നമുക്ക് അവിടെ നിന്ന്. സോ ഗൈസ് ഇത് അമ്മാൻ കേട്ടോ, അമ്മാൻ മുഖം കാണിച്ചാ. അമ്മാനോട് സ്ഥലം ഏതായിരുന്നു? എടപ്പാള്. എടപ്പാള്, യെസ് എടപ്പാള് കേട്ടോ അമ്മാൻ്റെ സ്ഥലം. അത് തുടങ്ങി കുടിച്ചു തുടങ്ങി. കുളിച്ച് മാറ്റി നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. റൂമൊന്നും കാണിച്ചാൻ പറ്റിയിട്ടില്ല. അപ്പം ഇതാണ് നമ്മളെ റൂം മൊത്തത്തിൽ. ഇവിടെ ബെഡ്റൂം കാണാം, ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, ഇവിടെ ടോയ്ലറ്റാണ്, പിന്നെ ഇത് കോമൺ ഹാള്. ഇവിടെ വൻ കളിയില്ല, എത്ര നേരെ ചങ്ങായി, ഞാൻ കുളിക്കാൻ കയറുമ്പോൾ ഉണ്ടല്ലേ കളി. അമ്മാനെ അക്ഷമ അവനെ ടൈഗർ പുറത്തിറങ്ങാൻ വേണ്ടി ബെൽറ്റ് ബെൽറ്റ് മാസ്ക് ഉണ്ട്, മാസ്ക് ഞാൻ തരാം. ചെക്കൻ മെരിങ്ങിട്ട് നമ്മളായിട്ട് ബെൽറ്റ് ഇട്ട് കൊടുത്തണം കണ്ടോ. ഇനി ബെൽറ്റ് നമുക്ക് ഇപ്പം ഇട്ടിട്ട് നമ്മൾ അടിപൊളി വാക്കി. ആറോ വിളിച്ചോ, ഒന്ന് വിളിച്ചാ. സെറ്റായി അവൻ്റെ ബെഡിൻ്റെ അടുത്താണ് തോന്നുന്നത് ഞാൻ, അതാ ഇന്നങ്ങനെ നോക്കണേ. ഇവനെ കണ്ടിട്ട് അവിടുന്ന് വൻ കൊരട്ടോ. അവിടെതാ, അത് അവിടെതാ ലാബ്. മറ്റേ നായന കണ്ടിട്ടാണ് പിടിച്ചോ പിടിച്ചോ. ആ മോനെ ടിപ്പൂര വാടാ പോയി, പൊക്കം പോയി. മറ്റേനെ പ്രാഞ്ചിട്ടോ വിളിച്ചാടാ, അതിനൊപ്പ് തട്ടു. ആശ പുറത്തിറങ്ങാൻ കത്തിക്കലോ, അതിനൊപ്പ തട്ടാൻ പോയത് തോന്നുന്നുണ്ട് സീന്. ചെമർപ്പുവാ റെഡി, ഒന്ന് ഫുഡ് കഴിച്ചു തരാം. അറിഞ്ഞു റെഡിയായി, ഞാനും റെഡിയായി. തട്ടൈ തട, ആ ഞാൻ അറിഞ്ഞു വലിച്ച് കടിച്ച് കുടഞ്ഞ് എറിഞ്ഞു പറഞ്ഞിട്ട് അല്ലേ വാക്കിയും കൊണ്ടുപോവാൻ. ഏ ത്രില്ലല്ല, ഒരു പ്രൗഢിയാ മൊത്തത്തിൽ സാധനം. ആറോ ആറോ
ഒന്ന് വിട്ടോളൂ. എന്താ പോ പോ നടക്ക്. എന്താ മോനെ എടാ, ഞാനും ജിമ്മ് പോന്നാടാ, കളിക്കല്ലേ. കൺട്രോൾ എങ്ങനെയാ വെച്ചാലേ നമ്മൾ ലൂസ് വിട്ട മോനെ നിക്കടാ ചക്ക പൊന്തിച്ചു കൊടുക്കണല്ലോ. ഇതും കൊണ്ട് വാക്കിങ്ങിൽ പറഞ്ഞാൽ അതൊരു വാക്കിങ് കേട്ടോ. സീന് ഉടലേ പറഞ്ഞോ റാഡിനോട്. ഏ ഡീസന്റ് ഹാഡ് കൊടുക്കും. അവനവിടെയൊക്കെ സ്റ്റോപ്പിളാ. അങ്ങനെ നമ്മള് ടൈഗറിനെ ഇവിടെ വർക്ക് ചെയ്തിന്. ഇവിടെ നല്ല ബന്ധിച്ച് കിട്ടി, നല്ല വൻ സീന് വയ്ക്കും ചെക്കന്. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാനതാ ഓജിൻ ടോപ് സിക്സ് എന്നുള്ള ഇതിലോട്ടാണ് കയറിയത്. അപ്പോൾ ഫുഡ് കഴിക്കും. ടീമൊക്കെ അവിടെ ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. ബിരിയാണിയാണ് കഴിക്കുന്നത്. ഇത് കഴിച്ചിട്ട് വയ്ക്കണം. വയസ് നമ്മള് ഭക്ഷണം കഴിച്ചിറങ്ങി. ഇവനവിടെ പുറത്ത് കെട്ടിട്ട് ഇനി ബിരിയാണിയൊക്കെ കഴിച്ചിറങ്ങി. ഉള്ള ബിരിയാണിയും കാര്യങ്ങളൊക്കെ നമ്മള് ബിരിയാണിയും ബാക്കിയുള്ള എല്ലും പീസൊക്കെ നമ്മള് കവറിൽ എടുത്തിട്ടുണ്ട്. ഷാമു കാണുന്നതാ ബാക്കിലുണ്ട്. മറ്റോ വേറെ റൂമിലോട്ട് ഒന്ന് പോയതാ, കുറച്ച് ഞങ്ങളുടെ ഇറങ്ങും. ഇവനെ ആള് സീനാ, എന്തൊരു പവർ അറിയാം. കയ്യ കണ്ട ചോപ്പ് കളയണ. ഈ പിടുത്തം കൈമ പിടിക്കാഞ്ഞാൽ ആൾ ഊരി പോവും. ടോർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ നമുക്കിവിടെ, ഇവിടെ നമ്മളെ ട്രൈസെപ്സിനും ബൈസെപ്സിനും കിട്ടും നമുക്ക് ആ പവർ. ജിമ്മിലൊന്നും പോകേണ്ട ആവശ്യം. അടുത്ത് നടന്നു തന്നെ ഇവൻ്റെ ഒരു വലിയ വരാണ്ട് ഇരുന്നിട്ടൊരു പവർ എടുക്കൽ, അതിൽ നമ്മളെ കയ്യിൽ നിന്ന് വിട്ടോ വരുത്. ഇതിപ്പോൾ ഞാൻ ഇവനും കൊണ്ട് നടക്കുകയല്ല, ഇവൻ എൻ്റെയും കൊണ്ട് നടക്കുകയാണ് ഇതിപ്പം. ഉണ്ടോ ഇവൻ പറഞ്ഞ റൂട്ട് കൂടെ ഞാൻ ഇവൻ പറഞ്ഞേം കൊണ്ട് നടന്നിട്ട് ഒരു മെൻഷൻ അടുത്തേക്ക് കിടക്കണില്ല, ഒരു നായ്ക്കള് പോലും അടുത്ത് കിടക്കണില്ല. ഓടിക്കഴിച്ചില്ല അവനെ കുടുംബത്തിന്. പിന്നെ പേടിച്ചിട്ടുള്ളൊരു കുരണ്ട് മറ്റേ നായ്ക്കൾക്ക് കുരച്ച്. ഇവനൊരു തിരിയുമ്പോഴത്തിന് മറ്റോലെ പൊടി പോലും ഉണ്ടല്ലോ കണ്ടുപിടിക്കാൻ. ഇങ്ങോട്ടല്ലടാ ബാ, ഇങ്ങോട്ടുള്ള ബൈക്ക് കയറി അവിടെ നിന്ന് നമ്മൾ വന്നത്. ഇവരെന്നാണ് കേട്ടോ ഇവൻ ഇങ്ങനെ അടുത്തിക്കൊണ്ടായതാ. ഇവരെ അടുത്തിക്കൊണ്ടുപോയിട്ട് ഇവൻ കൊങ്ങിനായിട്ടും കൂടുതൽ ഞാനാ കൊങ്ങി തീർക്കണമൊക്കെ. ഇവൻ തളിച്ച ബൈക്ക് കൂടിയാണ് നമ്മൾ പോകുന്നത്. വേറെ പ്രശ്നം എന്താ വെച്ചാൽ ഇവനും കൊണ്ടുപോകുമ്പോൾ റോട്ട് മേലെ ഒരു മനുഷ്യനെ കാണാൻ പറ്റില്ല. അപ്പം നമ്മളെ കയ്യിൽ നിന്ന് പിടുത്തം പോയാലും ഓല കാര്യം തീരുമാനമാക്കും. അല്ലടാ മാസ്ക് ഇട്ടിട്ട് എമ്മാതിരി ബുദ്ധിമുട്ടാറു, രക്ഷയില്ല. ചെവിൻ്റെ ഇവിടെ ഒക്കെ പൊളിഞ്ഞിന് കേട്ടോ. ഇവിടെ മേലക്കുള്ളത് ടൈഗർ ഭക്ഷണം കഴിച്ച് നമുക്ക് ടൈഗറിനെയും കൂട്ടിട്ട് നമുക്ക് എടാ പോവാ, എടാ പോവാ. ഊപ്പർ ടെറസ് ഓപ്പൺ അല്ലേ, നല്ല ക്ലൈമറ്റ് കേട്ടോ. ഇരുട്ട് കൂടിയിട്ട് വെയിലില്ലാണ്ട് നല്ല തണുത്ത കാറ്റടിക്കുന്നു, മഴ മൂടി നിൽക്കുന്ന പോലെ ഉണ്ട്. പക്ഷെ മഴയാണ് പെയ്യുന്നില്ല, അങ്ങനത്തെ ഒരു മൂടി ക്ലൈമറ്റ് ഉണ്ടല്ലോ. ആ ക്ലൈമറ്റിലപ്പം നിൽക്കണേ. ശ്യാമേ, ശ്യാം ഏടെ പാത്രം? ആ കിട്ടി കിട്ടി കിട്ടി. ഇതാണ് എൻ്റെ പാത്രം കേട്ടോ. മാറിക്ക് കാക്കൊന്ന്. ശ്യാമ പറഞ്ഞാൽ അപ്പം സ്പോട്ടിലും ശരിക്കും വേണം. ഞാൻ വാടാറുമ്പോൾ വരുന്നുണ്ടല്ലേ. ശ്യാമ ഒന്ന് സ്റ്റേ അടിക്കാൻ, എൻ്റെ കൈ ഉണ്ടാവില്ല. കഴിക്കണ്ട കണ്ടോ. ഷാ ഫുഡ് ഇവിടെ വെച്ചിട്ട് ശ്യാമ പറയണത് സ്പോട്ട് കേക്കുണ്ട്. ബിരിയാണി വിത്ത് ചിക്കൻ ലെഗ് പീസ് മിക്സർ അച്ചാറും തൈരൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ പിറ്റ്ബുള്ളായിട്ട് ഫുഡ് അടി തുടങ്ങിയത് ടൈഗർ കണ്ടോ. അവിടെ മൂലക്കെ ഒന്ന് ഫുഡ് കഴിക്കട്ടെ. നമ്മളും ഫുഡ് കഴിച്ച് ഞാൻ ഫുഡ് കഴിയട്ടെ. എല്ലാവരും ഹാപ്പി. ടൈഗറിനെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ട് നമ്മൾ പുറത്തിറങ്ങി. നമ്മളിതാ മമ്മി എടുത്തിട്ടുണ്ട്. നമ്മളൊരു ചായ കുടിക്കാൻ പോവാണ്. ഇക്ക കടയ്ക്ക് രാവിലെ പോയി ഇക്ക കടയ്ക്ക് തന്നെ രണ്ടാമോ വീണ്ടും ചായ കുടിക്കാൻ പോവാണ്. യോ മാൻ, ഗുണ്ട സെറ്റപ്പാണല്ലോ. ബാക്കില് ഇങ്ങോട്ട് ഓപ്പോസിറ്റ് സീറ്റ് ഉണ്ടാവില്ലേ.
വണ്ടി മൂവ് ആയില്ല ഷെയറിങ് തീരുള്ളൂ അല്ലേ നമ്മള് പോന്ന് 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 വീണ്ടും റൂമിലെത്തി റൂമിലെത്തിട്ട് നമ്മൾ ഈ ടൈഗറിനെ കൂട്ടിട്ട് വേറെ വാക്കിങ്ങിന് പോകും. എടുക്ക പോണേ ലേഔട്ട് അല്ലേ ഓപ്പൺ സ്പേസ് ആണ്. വന്നു ടൈഗറിനെ ബെൽറ്റ് ഇടിപ്പിച്ചിട്ട് നമ്മൾ ലേ ഔട്ടിക്ക് ഇച്ചിരി വാക്കിങ്ങിന് പോവാണ്. മരക്കട ഇതുപോലെ വില്ലാസാണ് വരുന്നത് കേട്ടോ. പ്രോജക്റ്റുകൾ ഇതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അതൊരു അടിപൊളി ഒരു പാർക്കാണ്, അപ്പം അബാൻഡൻഡ് ആണ്, ആരും ഇല്ല തോന്നുന്നുണ്ട്. അതിൽ പ്രവേശിക്കാറില്ല, അങ്ങനത്തെ സ്ഥലത്താണ് ലാപ്പിള്. ടൈഗർ അവിടെ നല്ല നടത്തത്തിലാണ്, നല്ല പീസ് ആയിട്ടുള്ള പ്ലേസ് കിട്ടും, നല്ല ക്ലൈമറ്റ്. പിന്നെ പിടിക്കില്ല പോ. ഫ്രണ്ട് കേറി വന്ന് ഡ്രൈവ് ചെയ്യാൻ സ്കീപ്പ് ഇവിടെ ഫുൾ സൈഡ്. ഓക്കെ ഓക്കെ റെഡി ഗൈസ്, ബീച്ചിനെ തുറന്നിട്ടാണ്. ചാടി ഇറങ്ങടാ, ഇറങ്ങടാ. സീറ്റ് ഫുള്ള് ചോട്ടി ചെളിയാക്കി. അപ്പൊ എന്റെ കയ്യിൽ നിന്ന് പോയ അട കാല് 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 നിക്കണോ. അനുസരണ ചെറുതായിട്ടുണ്ട്, വല്ലാണ്ട് ചൂടായാലേ. ഒരു ദിവസമായിട്ടുള്ളടാ, നിക്കടാ പട്ടി പ്ലീസ്. അമാന കാണാണ്ട് കിട്ടി കറക്ട് സൂപ്പർ വ്യൂ. ആരും ഇവിടുന്ന് കാറ്റോക്ക, എന്താ സുഖം എന്നറിയോ. കൊല്ലങ്ങളെ നേരെ ടെറസ് മഴക്കേറ്റ് പറ്റോ കണ്ടോ, അത്രേ ഉള്ളൂ. പെട്ടെന്ന് വരികി കിട്ടി. കയറൊരു കയറൊരു കയ്യൊക്കെ വലിച്ചിട്ടു കിട്ടി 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 കിട്ടി. ഇപ്പൊ ഒരു ഫോട്ടോ എടുക്കട്ടെ. ഈ വ്ളോഗ് തന്നെ ഒരുപാട് നേരമായിട്ടുണ്ടാവും, അപ്പോൾ ഈ വ്ളോഗ് എല്ലാവരും എൻജോയ് ചെയ്യുന്ന വിചാരിക്കുന്നു. അപ്പോൾ ടൈഗർ ഏകദേശം നമുക്ക് മെരുങ്ങി തുടങ്ങി, മെരുങ്ങുന്നല്ല ഏകദേശം ഒക്കെ മെരുങ്ങി. പക്ഷെ എന്നിരുന്നാലും ടൈഗറിന് ഫുള്ളായിട്ടില്ല എന്ന് പറഞ്ഞു. എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ഒന്ന് മേലെ കയറിയോക്കെ അല്ലേ, ടാങ്കും കാര്യങ്ങളൊക്കെ കേട്ടോ. ഏതാ വ്യൂ
ഇത് അവിടെ ഒന്നും പറയാനില്ല. നല്ല കാറ്റും നല്ല തണുപ്പും നല്ല സൂപ്പർ ക്ലൈമറ്റ്. ഇത് ഷാമിൻ്റെ ഫ്ലാറ്റിൻ്റെ മേലത്തെ ടെറസ് കണ്ടോ, കാണുന്നുണ്ട് ഗൈസ്? കാറ്റ് ഇതിൽ കാണുമെന്നറിയില്ല, സൂപ്പർ കാറ്റാണ്. അപ്പം ടൈഗർ ഏകദേശം നമുക്ക് ഏകദേശം വാങ്ങിയിട്ടുണ്ട്, ഏകദേശം നമ്മളിട്ട് എന്താ പറയുക ടീമായി വന്നിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം അതിനെന്ന് അറിയില്ല. ഈ ലാബും കാര്യങ്ങളൊക്കെ എന്നെ പെട്ടെന്ന് സെറ്റ് ആവും. ലാബും കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ തൊട്ടിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനെ ഫസ്റ്റ് ടൈം പറ്റും. ഇങ്ങനെ ഒരു ബ്രീഡിനായിട്ട് ഞാൻ എടുത്തു പോയി തുടർന്നതും ഓനെ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നതൊക്കെ ഫസ്റ്റ് ടൈമാണ്. ഏകദേശം മെരിഞ്ഞ വട്ടാണ്. അപ്പോൾ ഒരേ പൊളിയാണ്. നൈറ്റ് ആവാനായി കണ്ടോ. ഇനി ശേഷം എടുത്ത വിഷ്വൽസൊന്നും വലിയ ക്ലാരിറ്റി കിട്ടില്ല. ഗോപ്രോയിലെ നൈറ്റ് മോഡ് ഇച്ചിരി ഡാർക്ക് മോഡാണ്, മീൻസ് ക്ലിയർ ഇല്ല തീരെ. ഈ വീഡിയോ കാണുന്നവരിൽ ഭൂരിഭാഗം പേരിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും. ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് അല്ലാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടത്തിലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനിടുന്ന ലേറ്റസ്റ്റ് വീഡിയോസ് എനിക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുമായിരിക്കും. അതുപോലെ തന്നെ ഇനിയിപ്പം നാളെ രാവിലെ മിക്കവാറും നമ്മൾ നന്ദി ഹിൽസ് പോകും. നന്ദി ഹിൽസ് നമ്മൾ ആ ഒമ്നി എടുത്തിട്ട് പോകാനുള്ള പ്ലാൻ ഉണ്ട്. നടക്കുമെന്ന് അറിയില്ല. ഒരു രണ്ട് ഫ്രണ്ട്സും കൂടെ ഉണ്ട്, ഒരു വാറ വർക്കിനായിട്ട് പോയതാണ്. അപ്പോൾ ചിലപ്പം രാത്രി നേരത്തെ എത്താന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ പോകുന്ന കാര്യം ചിന്തിക്കണമായിരിക്കും. അത് ലേറ്റായി വരാമെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വരില്ല. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് പോകാൻ കഴിയുമെന്നറിയില്ല. പോവാണെങ്കിൽ അന്ന് സുബേക്ക് പോകണം നന്ദി. അപ്പോഴേ നന്ദിയിലുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒമ്നി എടുത്ത് പോകും. അപ്പോൾ ടൈഗറിനെ കൊണ്ടുപോകാന്നറിയില്ല. ടൈഗറിനെ വണ്ടി എത്തി കൊണ്ടുപോകുന്നുള്ള കാര്യത്തിൽ സംശയം തന്നെയാണ്. കാരണം നന്ദിയിൽ ഒരുപാട് സൈറ്റ് സീങ്ങിനും കാര്യങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടാവും. അപ്പം ടൈഗറിൻ്റെ ഉണ്ടായ ഓൻ ആകെ സീനാണ്. ഓൻ റോട്ടുമ്പോൾ കൂടെ നടക്കുന്ന സമയത്ത് ആരും അവിടെ ഉണ്ടാവാൻ പാടില്ല. പറയാ വളരെ ഡേഞ്ചറസ് ബ്രീഡാണ്. ഞങ്ങളെ നിങ്ങൾക്ക് വീഡിയോ കണ്ട ഫസ്റ്റ് ഇങ്ങനെ കണ്ട അറിയാം, അരമണിക്കൂറോളം ഇനി ആറുമണി അവിടെ പുറത്ത് നിർത്തി. ഏകദേശം എൻ്റെ പകുതി മുക്കാല് ഭാഗം സെക്യൂരിറ്റി ചെക്കപ്പ് കഴിഞ്ഞിട്ട് മാത്രമേ റൂമിൽ എൻ്റർ ആക്കിയിട്ടുള്ളൂ. എന്നിട്ടും വീക്ഷിക്കുന്നുണ്ട്. ഇനി എത്രത്തോളം ഉണ്ടെന്നറിയില്ല. രാത്രി ഇനി കിടക്കാനുള്ളതാണ്. അപ്പം ഇത്രയും മനോഹരമായ ബാംഗ്ലൂരിലത്തെ ഈ പ്ലേസിൽ നിന്നും ദിസ് ഈസ് അജ്മൽ മുഹമ്മദ് സൈനിങ് ഓഫ്. സീ യു സൂൺ. ബൈ ബൈ.